ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ആറ്റംബർഗിന്റെ സീലിംഗ് ഫാനാണ്. ഇത് ആക്ച്വലി ഒരു BLDC ഫാനാണ്, അതായത് ബ്രഷ്ലെസ് ഡയറക്റ്റ് കറണ്ട്. BLDC ഫാനിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് എനർജി കൺസംഷൻ വളരെ കുറവായിരിക്കും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് കമ്പനി അവകാശപ്പെടുന്നത് 65% എനർജി കൺസംഷൻ നോർമൽ ഫാനിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറവാണ് യൂസ് ചെയ്യുന്നത് എന്നാണ്. അതായത് നമ്മളുടെ വീട്ടിൽ വരുന്ന ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കാൻ ഈ BLDC ഫാനിന് സാധിക്കും. അത് മാത്രമല്ല, ഇത് ഒരുപാട് കാലം നിലനിൽക്കും. അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. സോ ഇതിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് വീഡിയോ കാണുമ്പോൾ, അതായത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ലെറ്റ്സ് സ്റ്റാർട്ട് അവർ വീഡിയോ. ആമസോണിൽ നിന്നാണ് ഈ ഫാൻ നമ്മൾ ഓർഡർ ചെയ്തത്. ഇതാണ് വന്നപ്പോൾ ഉള്ള പാക്കേജ്. 3000 രൂപയായിരുന്നു ഈ ഫാനിൻ്റെ ഓൺലൈൻ പ്രൈസ് വന്നിട്ടുള്ളത്. സോ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ആക്ച്വലി ആറ്റംബർഗ് എന്നുള്ള ബ്രാൻഡ് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. 2 ബോംബെ IIT സ്റ്റുഡൻസ് സ്റ്റാർട്ട് ചെയ്ത ഫാൻ കമ്പനിയാണ് ഈ പറയുന്ന ആറ്റംബർഗ്. സോ മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റാണ് ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റ്. ഇത് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത് 2012 ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. 2015 ഇതിൻ്റെ ഓപ്പറേഷൻ സെയിൽസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് മന്തിൽ തന്നെ 500 യൂണിറ്റ് വിൽക്കാൻ ഇവർക്ക് സാധിച്ചു. സോ ഫാൻ മാത്രമല്ല, ഇവർക്ക് ഈ പറഞ്ഞ മിക്സി, അതുപോലെ സ്മാർട്ട് ലോക്ക്, അത്തരം കാര്യങ്ങളും കൂടി ഇവരുടെ അതർ പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. സോ നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഫസ്റ്റ് ലീഫ് കാണാൻ സാധിക്കും. ആൻഡ് ഫാനിൻ്റെ ആ ബോക്സും നമുക്ക് ഇതോടൊപ്പം ഉണ്ടായിരിക്കും. ഇത് ആക്ച്വലി 3 ഇയർ വാറണ്ടി ഉണ്ട്, 2+1 ഇയർ വാറണ്ടി ഉണ്ട്. സോ അതിനിടയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്തെടുക്കാവുന്നതാണ്. സോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആദ്യം നമ്മൾക്ക് ഇതിൻ്റെ മാനുവൽ എല്ലാം കിട്ടും, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങൾ. സോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ മാനുവൽ അവിടെ റെഡിയാണ്. സോ ഇതിൻ്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് റിമോട്ട് യൂസ് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവിടെ ഉണ്ട്. പിന്നെ ഇത് അവിടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂകൾ, അതുപോലെ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്. സോ ഇതാണ് നമ്മളുടെ റിമോട്ട് വരുന്നത്. സോ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി 2 ബാറ്ററി അവർ തരുന്നുണ്ട് ഇതിനോടൊപ്പം. സോ സ്ക്രൂസ് എല്ലാം ഉണ്ട്, 2 ബാറ്ററി. ദെൻ അത് ഫാൻ അവിടെ സീലിങ്സിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോൾഡർ ഉണ്ട്. ഓക്കെ, അതോടൊപ്പം നമ്മളവിടെ ഇതാണ് നമ്മളെ ഫാൻ. മോട്ടർ ഇതിലാണ് ഇരിക്കുന്നത്. സോ നമുക്ക് റിമോട്ട് ആക്സസ് ചെയ്യാനും ഇതിൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. സോ ഇതാണ് സീലിങ്സിൽ ഘടിപ്പിക്കാനുള്ള ആ ഒരു കപ്പ്. സോ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതാണ് ലീഫ്. ഞങ്ങൾ ആക്ച്വലി ബ്ലാക്ക് ലീഫാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്ക് 7ഓളം ഡിഫറെൻറ്റ് കളറ് ഇതിൽ അവൈലബിൾ ആണ്. സോ നമ്മളുടെ സീലിങ്സിൻ്റെ ലുക്ക് അനുസരിച്ച് നമുക്ക് ഫാനിൻ്റെ കളറ് ചൂസ് ചെയ്യാം. ഇത് 1200 mm ഫാനാണ്. സോ ഇതിൽ 4 ടൈപ്പ് ഓഫ് സീലിങ്സിൻ്റെ സൈസ് അനുസരിച്ച്, സീലിംഗ് ഫാനിൻ്റെ ഈ ലീഫിൻ്റെ സൈസ് അനുസരിച്ച് 4 സൈസ് വരുന്നുണ്ട്. 600 mm, 900 mm, 1200 mm, 1400 mm. സോ സീലിംഗ് ഫാന് ജസ്റ്റ് അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നോക്കാം. സോ റിമോട്ടിൽ നമ്മൾ ജസ്റ്റ് ഓണ് പ്രസ് ചെയ്യുന്നു. ഇനി നോർമലി നമുക്കറിയുന്ന പോലെ ഓരോ സ്വിച്ചുകളും ഉണ്ട്. അതിൽ 1 ഞെക്കുമ്പോൾ ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. സോ നമ്മൾ എത്ര സ്പീഡാണോ സെലക്ട് ചെയ്യുന്നത്, ഇപ്പോൾ 2 ഞാൻ ഞെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ 3 ഞാൻ ഞെക്കുന്ന സമയത്ത് ആ ഫാനിൽ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. സോ നമ്മൾ 3 ഞെക്കുകയാണെങ്കിൽ 3 LED അവിടെ വരുന്നതായിരിക്കും. ഇപ്പം 4 ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. സോ 4 LED അവിടെ വരുന്നതായിരിക്കും. ആൻഡ് അതിൽ തന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ബൂസ്റ്റ് എന്നുള്ള ഒരു സെൻറ്ററിലെ ബട്ടൺ ഉണ്ട്, അതാണ് ടോപ്പ് സ്പീഡ്. സോ നമുക്ക് റിമോട്ടിലി ആക്സസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇത് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫാനാണ്. സോ എനർജി കൺസംഷൻ വളരെ വളരെ കുറവാണ്. ദെൻ ഇതിനകത്ത് ഇതിൻ്റെ LED മാത്രം നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്. സോ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ രാത്രി നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് കുറച്ച് ലൈറ്റ് വേണമെങ്കിൽ ഇതും യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഫാൻ ഞാൻ ആക്ച്വലി ആൾമോസ്റ്റ് ഒരു 1 വീക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞു. സോ ആക്ച്വലി എനിക്ക് ഫീൽ ചെയ്തത് ഭയങ്കര നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. 5 സ്റ്റാർ റേറ്റിംഗ് എല്ലാം ഉണ്ട്. പവർ കൺസംഷൻ കുറവാണെന്ന് പറഞ്ഞു. സോ 1 വീക്കിൽ നമുക്കത് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ
കമ്പനി പറയുന്ന അനുസരിച്ച് ഭയങ്കര നല്ലൊരു എനർജി കൺസംഷൻ കുറഞ്ഞ ഒരു ഫാനാണ്. അത് മാത്രമല്ല ഇതിൻ്റെ സ്പീഡെല്ലാം കമ്പാരിറ്റീവ്ലി നമ്മുടെ നോർമൽ സീലിംഗ് ഫാനിനെ അപേക്ഷിച്ച് ഇത് വളരെ കൂടുതലാണ്. അത് മാത്രമല്ല റിമോട്ട്ലി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് എവിടെ ഇരുന്നും ഓപ്പറേറ്റ് ചെയ്യാം. സോ ഫാനിൻ്റെ സ്പീഡ് നമുക്ക് കുറയ്ക്കണമെങ്കിൽ നമുക്ക് നീറ്റ് പോയിട്ട് റെഗുലേറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, റിമോട്ടിൽ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അത് മാത്രമല്ല നിങ്ങളുടെ ഫോണിൽ റിമോട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഫോണാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഈ ഫാൻ ഓപ്പറേറ്റ് ചെയ്യാം. സോ റിമോട്ടിൻ്റെ ആവശ്യം ഇല്ല, ഫോൺ ഉണ്ടെങ്കിൽ മതി എന്നുള്ളതാണ്. സോ ഫാൻ എനിക്ക് ആക്ച്വലി വളരെ ഇഷ്ടപ്പെട്ടു. ഇന്ത്യൻ കമ്പനിയാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റ് ആണ്. ഇനി അങ്ങോട്ട് മാർക്കറ്റിൽ BLDC ഫാനുകൾ മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ട് വരിക. നോർമൽ സീലിംഗ് ഫാന് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പ്രൈസ് നമുക്ക് 3000 വരുന്നുണ്ട്, കമ്പാരിറ്റീവ്ലി ഇത്തിരി കൂടുതലാണ്. പക്ഷെ നമുക്ക് ലോങ്ലി ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ എനർജി കൺസംഷൻ കുറവായതുകൊണ്ട് നമുക്ക് ഒരുപാട് 2-3 കൊല്ലം യൂസ് ചെയ്താൽ തന്നെ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ആറ്റംബർഗിന്റെ ഈ പെർട്ടിക്കുലർ ഫാന് നിങ്ങൾ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ യൂസ് ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. സോ നിങ്ങളുടെ യൂസർ എക്സ്പീരിയൻസ് നിങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. സോ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.